ആണാ മക്കളെ. അടുത്തത് ഹൊറിസോണ്ടൽ റേഞ്ച് ഓഫ് എ പ്രോജക്റ്റ് ആണ്. ഹൊറിസോണ്ടൽ റേഞ്ച് എന്തായിരുന്നു? ഹൊറിസോണ്ടൽ റേഞ്ച്, ആ നമുക്ക് വീണ്ടും ചിത്രം വരയ്ക്കാം. ഇതാണ് ഹൊറിസോണ്ടൽ റേഞ്ച് എന്ന് പറയുന്ന സംഭവം അല്ലേ. ഇതാണ് ഹൊറിസോണ്ടൽ റേഞ്ച്. അപ്പോൾ ഇത് എക്സ് കോർഡിനേറ്റ്, ഇത് വൈ കോർഡിനേറ്റ്. ഇതാണ് ചിത്രം. യു വെലോസിറ്റിയിൽ എറിയുന്നു, തീറ്റ ആംഗിളിൽ പ്രൊജക്റ്റ് ചെയ്യുന്നു, ഇവിടെ എത്തുന്നു. ഇതാണ് റേഞ്ച് ആർ. ആർ ആർ എന്നപ്പോൾ ഓക്കെ, ആർ ഇവിടെ എഴുതിയിട്ടുണ്ട് അല്ലേ. ശരി, ആർ എന്ന വാല്യൂ ഹൊറിസോണ്ടൽ റേഞ്ച്. അപ്പോൾ എഴുതിയിട്ടുള്ള ചിത്രം വരയ്ക്കുക. ചിത്രത്തിൻ്റെ ചുവട്ടിലേത് കൺസിഡർ എ ബോഡി പ്രൊജക്റ്റഡ് വിത്ത് ആൻ ഇനീഷ്യൽ വെലോസിറ്റി യു മേക്കിംഗ് എൻ ആംഗിൾ തീറ്റ വിത്ത് ദി ഹൊറിസോണ്ടൽ. വി സ്പ്ലിറ്റ് ദ വെലോസിറ്റി ഇൻ ടു ടു കമ്പണൻസ് യു എക്സ് ഈക്വൽ ടു യു കോസ് തീറ്റ അലോങ് എക്സ് ആക്സസ്, യു വൈ ഈക്വൽ ടു യു സൈൻ തീറ്റ അലോങ് വൈ ആക്സസ്. വി നോ എ എക്സ് ഈക്വൽ ടു സീറോ, എ വൈ ഈക്വൽ ടു മൈനസ് ജി. ഓക്കെ, ഇനി ഒന്ന് പറഞ്ഞാലോ, എന്താ ഹൊറിസോണ്ടൽ റേഞ്ച്? ഹൊറിസോണ്ടൽ റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇതല്ലേ, അതെന്താ? അതാ, ഇതാണ് ഹൊറിസോണ്ടൽ റേഞ്ച്. ഇതല്ലേ ഹൊറിസോണ്ടൽ റേഞ്ച്? അതായത് ഇത് എക്സ് ആക്സസ് ആണ് അല്ലേ. അപ്പോൾ എന്താണത്? ആ ഹൊറിസോണ്ടൽ ഡിസ്പ്ലേസ്മെൻ്റ് ആണ്, മൊത്തമുണ്ടായ ഹൊറിസോണ്ടൽ ഡിസ്പ്ലേസ്മെൻറ്റ്. അതല്ലേ ഹൊറിസോണ്ടൽ റേഞ്ച് ആണോ? അതെ, മൊത്തം ഉണ്ടായ സംഭവം എത്ര സമയം കൊണ്ടാണ്? ടൈം ഓഫ് ഫ്ലൈറ്റ് സമയം കൊണ്ടാണ്. അപ്പോൾ എന്താ ഹൊറിസോണ്ടൽ റേഞ്ച്? ടൈം ഓഫ് ഫ്ലൈറ്റ് സമയം കൊണ്ടുണ്ടായ ഹൊറിസോണ്ടൽ ഡിസ്പ്ലേസ്മെൻറ്റിൻ്റെ പേരാണ് ഹൊറിസോണ്ടൽ റേഞ്ച്. ടൈം ഓഫ് ഫ്ലൈറ്റ് സമയം കൊണ്ടുണ്ടായ ഹൊറിസോണ്ടൽ ഡിസ്പ്ലേസ്മെൻറ്റിൻ്റെ പേരാണ് ഹൊറിസോണ്ടൽ റേഞ്ച്. ഓക്കെ, അപ്പോൾ എഴുതി വെച്ചോളൂ. കീ പോയിൻ്റ് അതാണ്, കീ പോയിൻ്റ് എഴുതിക്കോളൂ. ഹൊറിസോണ്ടൽ റേഞ്ച് ഈസ് ദി ഹൊറിസോണ്ടൽ ഡിസ്പ്ലേസ്മെൻറ്റ് ഇൻ എ ടൈം ഈക്വൽ ടു ടൈം ഓഫ് ഫ്ലൈറ്റ്. അപ്പം ഡിസ്പ്ലേസ്മെൻറ്റിൻ്റെ ഇക്വേഷൻ എഴുതണം, അതിനകത്ത് ടൈം വേണം. അപ്പോൾ എസ് എക്സ് ഈസ് ഈക്വൽ ടു യു എക്സ് ടി പ്ലസ് ഹാഫ് എ എക്സ് ടി സ്ക്വയർ ആവും. എ എക്സ് ഈക്വൽ ടു സീറോ ആയതുകൊണ്ട് എസ് എക്സ് ഈക്വൽ ടു യു എക്സ് ടി എന്നാവും. നമുക്കറിയാവുന്ന കാര്യമാണ്. അതായത് ഇവിടെ നമ്മൾ പറഞ്ഞത് വെൻ ടി ഈക്വൽ ടു ക്യാപിറ്റൽ ടി, ടൈം ഓഫ് ഫ്ലൈറ്റ് സമയമാകുമ്പോൾ എന്താ സംഭവിക്കുക? എസ് എക്സിൻ്റെ പേരാണ് റേഞ്ച് അല്ലേ. ഇതല്ലേ എസ് എക്സ്? ഇതല്ലേ എസ് എക്സ്? ആ സമയം കൊണ്ട് എസ് വൈ സീറോ ആണ് അല്ലേ. എസ് വൈ സീറോ ആണ് ഏത്? ഫുൾ ടൈം ഓഫ് ഫ്ലൈറ്റിൽ. അത് വെച്ചിട്ട് നമ്മൾ ടൈം ഓഫ് ഫ്ലൈറ്റിൻ്റെ ഡെറിവേറ്റീവ് ചെയ്തെടുത്തത്. സോ വെൻ എസ് വെൻ ടി ഈക്വൽ ടു ക്യാപിറ്റൽ ടി, എസ് എക്സ് ഇസ് ഈക്വൽ ടു ആർ. അപ്പോൾ അബവ് ഇക്വേഷൻ ബിക്കംസ് അബവ് ഇക്വേഷൻ ബിക്കംസ് എസ് എക്സിന് പകരം ആർ ഈക്വൽ ടു യു എക്സ് ടി ഈക്വൽ ടു യു എക്സിന് പകരം യു കോസ് തീറ്റ ടി. വി നോ ടൈം ഓഫ് ഫ്ലൈറ്റ് എന്താ നമുക്ക് കിട്ടിയേ? ടു യു സൈൻ തീറ്റ ബൈ ജി. സോ ആർ ഈക്വൽ ടു യു എക്സ് ഇൻ ടു ഓ ടു യു വൈ ബൈ ജി. ഇങ്ങനെ പഠിച്ചിരുന്നു അല്ലേ, ഓർമ്മയില്ലേ? യു എക്സ് ഇൻ ടു ടു യു വൈ ബൈ ജി. നേരത്തെ നമ്മൾ കണ്ടുപിടിച്ച അതാ ഫോംസ്. സോ ആർ ഈക്വൽ ടു യു എക്സ് എന്താ? യു കോസ് തീറ്റ ഇൻ ടു ടു യു വൈ എന്താ? യു സൈൻ തീറ്റ ബൈ ജി. സോ ദാറ്റ് ഈസ് യു സ്ക്വയർ. ഇങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് യു സ്ക്വയർ ടു സൈൻ തീറ്റ കോസ് തീറ്റ ബൈ ജി. യു സ്ക്വയർ ടു സൈൻ തീറ്റ കോസ് തീറ്റ ബൈ ജി. ദിസ് എ റിസൾട്ട്, നമ്മുടെ കയ്യിലുള്ള റിസൾട്ടാണ്. മക്കൾക്ക് ഇപ്പോൾ അറിയില്ലെങ്കിൽ ജസ്റ്റ് പഠിച്ചു വെച്ചിരിക്കുക.
സൈൻ ടു തീറ്റ എന്ന് പറഞ്ഞാൽ ടു സൈൻ തീറ്റ കോസ് തീറ്റ എന്നാണ്. അപ്പോൾ ടു സൈൻ തീറ്റ കോസ് തീറ്റ എന്നാണ്, സൈൻ ടു തീറ്റയാണ്. അപ്പോൾ റേഞ്ചിൻ്റെ ഇക്വേഷൻ എന്തായി? റേഞ്ച് ഈസ് ഈക്വൽ ടു യു സ്ക്വയേർഡ് സൈൻ ടു തീറ്റ ബൈ ജി. യു സ്ക്വയർ സൈൻ ടു തീറ്റ ബൈ ജി. ഓക്കെ, അവിടെ നമുക്ക് പറയാൻ പറ്റും റേഞ്ച് ഈസ് പ്രപ്പോർഷണൽ ടു യു സ്ക്വയർ, റേഞ്ച് ഓൾസോ പ്രപ്പോർഷണൽ ടു സൈൻ ടു തീറ്റ. When u increases, range increases. When theta increases, range increases. And r equal to r max. That's the concept. R equal to maximum range. When sine 2 theta equal to 1. ശരിയല്ലേ? അതായത് സൈൻ ടു തീറ്റ വൺ ആവണമെങ്കിൽ ടു തീറ്റ ഈക്വൽ ടു സൈൻ ഇൻവേഴ്സ് വൺ. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത്, ഇൻവേഴ്സ് ഫംഗ്ഷൻ. സോ ടു തീറ്റ ഈക്വൽ ടു സൈൻ ഇൻവേഴ്സ് എന്ന് പറഞ്ഞാൽ 90 degree. സോ തീറ്റ ഈസ് ഈക്വൽ ടു 90 degree by 2 equal to 45 degree. എന്നുവെച്ചാൽ മാക്സിമം റേഞ്ച് കിട്ടണമെങ്കിൽ 45 degree പ്രൊജക്റ്റ് ചെയ്യണം. എത്രയാണ് ആർ മാക്സ്? ആർ മാക്സ് ഈക്വൽ ടു സൈൻ ടു തീറ്റക്ക് വണ് കൊടുത്താൽ മതി. ഇവിടുത്തെ ടു തീറ്റക്ക് വൺ, സൈൻ ടു തീറ്റക്ക് വണ് കൊടുത്താൽ മതി. സോ ഇറ്റ് വിൽ ബി യു സ്ക്വയർ ബൈ ജി. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പല ആംഗിൾസിൽ എറിഞ്ഞാൽ പല റേഞ്ചാണ് കിട്ടുക, കണ്ടില്ലേ? പല പല ആംഗിൾസിൽ എറിഞ്ഞാൽ പല പല റേഞ്ചാണ് കിട്ടുക. അതിൽ ഏറ്റവും വലിയ റേഞ്ച് കിട്ടണമെങ്കിൽ 45 degree. 45 degree ഏറ്റവും വലിയ റേഞ്ച് കിട്ടുക. ഇനി വീണ്ടും ആംഗിൾ കൂട്ടിയാലോ? ആംഗിൾ കൂട്ടിയാൽ പിന്നെയും പ്രശ്നമാണ്, മനസ്സിലായല്ലേ? ആംഗിൾ പിന്നെയും കൂട്ടിയാൽ റേഞ്ച് കുറഞ്ഞു കുറഞ്ഞാൽ വരിക. അപ്പോൾ ഏറ്റവും വലിയ റേഞ്ച് കിട്ടണമെങ്കിൽ 45 degree. ജാവലിൻ ത്രൂക്കാരൊക്കെ, അല്ലെങ്കിൽ നമുക്കറിയാം ഔട്ട് ഫീൽഡ്, നമ്മൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഔട്ട് ഫീൽഡിൽ നിൽക്കുമ്പോൾ ബൗണ്ടറി ലൈൻ എന്നൊക്കെ ബോൾ എറിയുമ്പോൾ നമ്മൾ 45 degree എറിഞ്ഞു. എന്നുവെച്ചാൽ മിനിമം ശക്തിയിൽ മാക്സിമം ദൂരത്തിലെത്തിക്കാൻ 45 degree നല്ലത്. ഒരു ഫിക്സഡ് വെലോസിറ്റിയിൽ മാക്സിമം റേഞ്ച് കിട്ടുക 45 degree എറിയുമ്പോഴാണ്. ലോങ് ജമ്പ് ചാട്ടക്കാർ ചാടുന്ന ആ ആംഗിൾ ഓഫ് പ്രൊജക്ഷൻ പോലെ എടുക്കുന്നത് 45 degree ക്ലോസ് ആയിട്ടുള്ള ആംഗിൾ ആയിരിക്കണം. ഓക്കെ, ദാറ്റ്സ് ഇറ്റ്. അപ്പോൾ ഇതാണ് റേഞ്ച്. റൈറ്റ്, താങ്ക് യു.